മാതാജി നാളെ ഏകാദശിയാണല്ലേ? 17 തീയതി. ഇന്നല്ല. ഹരേ കൃഷ്ണ. 17-ാം തീയതിയാണ് മാതാജി ഏകാദശി കേട്ടോ, വെള്ളിയാഴ്ചയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ഒരു മിനിറ്റ്. हरे कृष्ण. प्रणाम माताजी. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം അല്ലെ. വിഭൂതി യോഗത്തെ കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. ഇന്നലെ നമ്മള് രാജവിദ്യ രാജഗുഹ്യ യോഗം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഏറ്റവും രഹസ്യമായ കാര്യം വിദ്യകളുടെ രാജാവ് എന്താണ് നമുക്ക് പറഞ്ഞത്. എന്തിനെ കുറിച്ച് എന്തിനായിരുന്നു പറഞ്ഞത് നട്ടധ്യയത്തില് മറന്ന വിജയങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമവും രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം. ഭക്തിയുടെ സേവനത്തിലുള്ള വിശ്വാസം. ഭഗവാനോട് ഭക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ 9-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടത് ഇന്നലെ? എന്തൊക്കെ ഇന്നലെ 9-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്? ഭൗതിക ശക്തി എന്ത് സമർപ്പിക്കുക, ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാന് സമർപ്പിക്കുന്ന എന്ത് ഭഗവാൻ സ്വീകരിക്കും. അതായത് പത്രം, പുഷ്പം, ഫലം പ്രാപിക്കാനാവില്ല. ഭഗവാന് സമർപ്പിച്ച് ഏതൊരാൾക്കും. അതായത് പത്രം, പുഷ്പം, ഫലം, തോയ അല്ലെ. അത് നമ്മൾ ഭഗവാന് സ്നേഹത്തോടെയും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ സ്വീകരിക്കും അല്ലെ. പിന്നെ വേറെ എന്ത് കണ്ടു നമ്മൾ അതില്? പിതാവും മാതാവും ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച്, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തിയെ കുറിച്ച് പറഞ്ഞു. ശുദ്ധഭക്തന്മാർ ആരുടെ സംരക്ഷണത്തിലാണ്? ഭഗവാന്റെ രാധാറാണിയുടെ ദൈവിക പ്രകൃതിയാൽ സംരക്ഷിതരാണ്. പിന്നെ മറ്റ് നമ്മളെ പോലുള്ളവരല്ലേ, നമ്മളെ പോലുള്ളവർ ആരുടെ സംരക്ഷണത്തിലാണ്? അന്തരിംഗ നമ്മളിപ്പം ബഹിരംഗ ശക്തിയുടെ ഇതിലാണ്, ദുർഗാദേവിയുടെ ഇതിലാണ്. പക്ഷെ ഇനി നമ്മൾ രാധാറാണിയുടെ ഇതിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെന്താ നമ്മൾ കണ്ടത്? സ്വർഗലോകം മൃത്യുലോകത്തേക്ക് തിരിച്ചു ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എപ്പോഴും എന്റെ കീർത്തികൾ ആലപിക്കുന്നതും നിശ്ചയദാർഢ്യത്തോടെ എല്ലാ വേദങ്ങളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. എല്ലാ വേദങ്ങളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. കലിയുഗത്തിൽ നാമസങ്കീർത്തനമാണ് ആരാധിക്കുന്ന ദേവന്മാരോടൊപ്പം ജനിക്കും. അത് പറഞ്ഞില്ല. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഒപ്പം ജീവിക്കും. ജനന മരണങ്ങളുണ്ടാകും. ഭഗവാനെ ആരാധിക്കുന്നവർ ഭക്തർ എന്നോടൊപ്പം ഭഗവാനോടൊപ്പം ജീവിക്കും. ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും. അവർക്ക് പിന്നെ മോക്ഷം ലഭിക്കുന്നതായിരിക്കും.
അതെ. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ എന്ത് പറഞ്ഞു? മന്മനാഭവ മദ്ഭക്ത മധ്യാജീമാ നമസ്കരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. അതായത് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും എന്നിൽ മനസ്സ് വെച്ച് ഭഗവാനെ സമർപ്പിക്കുക. ഇപ്പോഴും ഭഗവാന് മനസ്സുകൊണ്ട് വിട്ടനാവുക, എന്നെ ഭക്തരാകുക, ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുകയും എന്നെ ചെയ്യുക. തന്നെ നീ തീർച്ചയായും എന്നെ മനഃപൂർവ്വമായി നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എന്ന് പറഞ്ഞില്ല. അപ്പൊ അടുത്ത് നമ്മളെ സംശയം എവിടെയാണ്? എപ്പോഴും ഭഗവാനെ നമുക്ക് ഓർക്കണം. എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കാനാ പറഞ്ഞില്ല, എപ്പോഴും ഭഗവാനെ മനസ്സിൽ വരയ്ക്കണം എന്ന് പറഞ്ഞു. അത് നമുക്ക് എപ്പോഴും സാധിക്കില്ല മാമാനിൽ മനസ്സുറപ്പിച്ച് ആരാധിക്കുക, പ്രണമിക്കുക, എന്ന് പറഞ്ഞു. അപ്പൊ ആരാധിക്കുക. ഇത് ചെയ്യുമ്പോ നമുക്ക് എന്താ ഒരിക്കലും നാശം സംഭവിക്കുകയില്ല. ഇല്ല. അപ്പൊ നമുക്ക് ഭഗവാൻ എപ്പോഴും നമുക്ക് ഓർക്കാനായിട്ട്, നമ്മളെ ബുദ്ധി തന്നെ ചെറിയൊരു ബുദ്ധിയല്ല, നമ്മൾ കലിയുഗത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മയും ബുദ്ധിയൊക്കെ കുറവാണ്. നമ്മളിപ്പോ ഈ ഒരു ക്ലാസ് കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് നാളെ നേരം വെളുക്കുമ്പോ നമ്മൾ അതൊക്കെ മറന്നു പോകും. അത്രേ ഉള്ളൂ നമ്മളെ കാര്യം. പിന്നെ നമ്മൾ നാളെ രാവിലെ തൊട്ട് വൈകുന്നേരം 8 വരെ നമുക്ക് പിന്നെ വേറെ ചിന്തകളാ. പിന്നെ വൈകുന്നേരം 8:30 ഇരിക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുക. അത് ഭഗവാനും അറിയാം നമ്മൾ അങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഭഗവാൻ നമുക്ക് വിഭൂതി 10ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അതായത് വിഭൂതി എന്ന് പറഞ്ഞാല് എന്താണ്? വിഭൂതി എന്ന് വെച്ചാല് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് അല്ലെങ്കിൽ ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വിഭൂതി എന്നതുകൊണ്ട് നമ്മൾ അർത്ഥാക്കുന്നത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് പോയോ? മാതാജി കട്ടായി പോണ്ടല്ലോ. കട്ടായി പോയല്ലോ. ഇതോ കട്ടായതല്ല, ഇവിടെ അതുമേ ആരോ എന്താ പറയാ സ്ക്രീനുമേൽ ചെയ്തതാ. അത് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ എന്റെ വോയിസ് ബ്രേക്ക് ആവുണ്ടോ? ഇല്ലല്ലോ. ഇല്ല മാധവി, കേൾക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ അവിടെ ആരോ ചെയ്തത് ഞാൻ ക്ലോസ് ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തിൽ നമുക്ക് എങ്ങനെയാണ് ഭൗതിക അപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ചെറുതായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ജലത്തിലെ രസം ഭഗവാനാണെന്ന്. ഓർമ്മയുണ്ടോ? ജലത്തിലെ രസം ഭഗവാനാണ്. അപ്പൊ നമ്മൾ എന്താണ് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. നമ്മൾ പഠിച്ചിട്ട് നമുക്ക് ഓർമ്മ വരും ഭഗവാന്, അല്ലെ? കാരണം ജലത്തിന്റെ ആ ടേസ്റ്റ് ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും? ക്ഷീണിച്ച് വന്ന് പെട്ടെന്ന് പച്ചവെള്ളം എടുത്ത് കുടിക്കുമ്പോ ആ വെള്ളത്തിന് ആ ഒരു ടേസ്റ്റ് വരുമ്പോ നമ്മളെ മനസ്സിൽ ആരോർക്കും? നമ്മള് ഭഗവാൻ ഓർക്കും, അല്ലെ? അപ്പൊ അതിനാണ് ഭഗവാൻ ഇങ്ങനത്തെ കാര്യം നമുക്ക് പറയും. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു ഓംകാരം, ഓംകാരം ഭഗവാനാന്ന് പറഞ്ഞു. പിന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വൈകുന്നേരം നോക്കിയിട്ട് ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾ ആ പ്രകാശം കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ നമ്മളെ ബുദ്ധിക്ക് അനുസരിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞുതരാണ് ഞാൻ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഞാൻ നിറഞ്ഞു നിൽക്കുന്നത്, എന്തിലൊക്കെയാണ്. അതൊക്കെ അറിയുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് എളുപ്പമാണ് നമുക്ക്. അപ്പൊ നമ്മളെ രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ പോലെ, അല്ലെ? നമ്മൾ ചെറിയ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഷോർട്ട് കട്ടുകൾ പറഞ്ഞു കൊടുക്കും, ചെറുത്. കാരണം പരീക്ഷയ്ക്ക് അത് ഓർക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കറിയാം അവരുടെ ബുദ്ധി എത്രയാണെന്ന്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യും. അപ്പൊ നമ്മൾ മൾട്ടിപ്പിൾ ടേബിൾ ഒക്കെ പറയും 2 2 4 2 2 നമ്മൾ പറയും ഇങ്ങനെ 2 എണ്ണം കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് അടുത്തത്. അത് പറഞ്ഞു കൊടുക്കുമ്പോ അവർക്ക് ആദ്യം അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്കത് മനസ്സിലാകുക. പിന്നെ ആയിട്ട് മാറും. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ഇവിടെ നമുക്ക് എന്താ ചെയ്തു തന്നിരിക്കുന്നത്? ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അത് ഓർക്കാൻ നമുക്ക് പറ്റില്ല എന്ന് ഭഗവാൻ അറിയാം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഈ 10ാമത്തെ അധ്യായം വിഭൂതി കൃഷ്ണ ലതാ മാതാജിയാണ് ഞാൻ 2 പ്രാവശ്യം മ്യൂട്ട് ചെയ്തു. അപ്പൊ എന്താ വെച്ചാൽ പറഞ്ഞത് നമ്മള് വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഈ വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്ന്? മാതാജി മറ്റെന്തൊക്കെയോ സൗണ്ട് എന്തൊക്കെയോ സൗണ്ട് വരുന്നു. കേറി വരും. അപ്പൊ മാതാജി പറയുന്നത് ക്ലിയർ ആകുന്നില്ല. സെക്കൻഡ്. ഇപ്പൊ ഓക്കെ ആണോ? ഇപ്പോൾ സൗണ്ട് വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല മാതാജി. ഇല്ല, വരുന്നില്ല. കേക്കാം. അപ്പൊ അവിടുത്തെ സൗണ്ട് ആണ്. അതായത് അറിയാതെ ആയിരിക്കും ചിലർ അൺമ്യൂട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാ വരുന്നത് കേട്ടോ. ഒന്നൊന്ന് ശ്രദ്ധിച്ചാ, ഞാൻ എല്ലാവരെയും ഒരുമിച്ച് മ്യൂട്ട് ആക്കാത്തത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാത്തത്.
ഇപ്പൊ തിങ്കളാഴ്ച വെള്ളിയാഴ്ച ഏകാദശിയാണ്. ഏകാദശി വെള്ളിയാഴ്ച കേട്ടോ. ക്ലാസ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞല്ലോ ഏകാദശി എടുക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഇതിൽ കുറെ ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങൾ കുറച്ചെടുത്തിട്ട് പിന്നെ അതിന്റെ കണ്ടന്റ് മാത്രം, മീനിങ് മാത്രം പറഞ്ഞാണ് പോണത് ലാസ്റ്റില്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അഭിഭൂതികളെ കുറിച്ച് മുഴുവനും കവർ ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. സൗണ്ട് ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ തിരിച്ചൊന്ന് പോയതാ. എല്ലാവരും ആണ് മ്യൂട്ടിൽ ഇരുന്നാൽ നന്നായിരിക്കും. ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പിയമാണായ ഭക്ഷ്യാമി ഹിതകാമിയ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ എന്താ പറഞ്ഞത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ ഈ ജ്ഞാനം ഉപദേശിക്കാം. ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഞാൻ നിനക്കിപ്പോ ഉപദേശിച്ചു തരുന്നതെന്ന് അർജുനനോട് ഭഗവാനോട് പറയാണ്. ഇനി ഭഗവാന്റെ വിശേഷ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. കാരണം ആ ഭക്തിയിൽ നമുക്ക് ദൃഢവിശ്വാസം ഉണ്ടാക്കാൻ, അത് അടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ ഈ ശക്തികളെ കുറിച്ചെല്ലാം ഈ അധ്യായത്തിൽ വിസ്തരിച്ച് പറഞ്ഞു തരുന്നത്. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെയും എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടാണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അവരെല്ലാം ഉത്ഭവിക്കുന്നത് ആരിൽ നിന്നാണ്? എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല അല്ലെ? കാരണം ഭഗവാനിൽ നിന്നാണ് അവർ ഉത്ഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ഒന്നും ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും തന്നെ അറിയില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഏതാം വിഭൂതി യോഗം ച മമാ യോ വേത്തി തത്വദഃ സോവികൽപേന യോഗേന യുച്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. എന്റെ വിഭൂതികളും യോഗശക്തിയും ഒക്കെ ശരിയായിട്ട് മനസ്സിലാക്കിയവർക്ക് എന്ത് സാധിക്കും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ അവർക്ക് സാധിക്കും. അതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ഭഗവാന്റെ യോഗാശക്തിയെ കുറിച്ചും എല്ലാം ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ അവർക്ക് സാധിക്കും. ഭഗവത് സേവനം ചെയ്യാൻ അവർക്ക് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പൊ അതായത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും അറിയണം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തില് ഭഗവാൻ അതാ പറയണത്. അതായത് ഇനി 10ാമത്തെ അധ്യായത്തില് 8, 9, 10, 11 ഈ 4 ശ്ലോകം ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയണെന്ന് വെച്ചാല് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഇതില് ഈ ഭഗവത്ഗീതയുടെ നമുക്കൊരു സാരാംശം എന്ന് പറയാം, അല്ലെങ്കിൽ അന്തസത്ത എന്ന് പറയാം. ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നതാണ് ഈ 4 ശ്ലോകങ്ങള്. ഈ 4 ശ്ലോകങ്ങള് ഈ 700 ശ്ലോകങ്ങള് ടോട്ടലുള്ള ശ്ലോകങ്ങൾ എത്രയാണ്? 700 അല്ലെ? ഈ 700 ശ്ലോകങ്ങളുടെ ഒരു അന്തസത്ത അതെന്തിലുണ്ട്? ഈ 4 ശ്ലോകങ്ങളില് ഈ ഭഗവത്ഗീതയുടെ ഒരു സാരാംശമാണ് ഈ 4 ശ്ലോകങ്ങള്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഫുള്ള് 700 ശ്ലോകം ഡെയിലി വായിക്കാൻ ബുദ്ധിമുട്ടുമ്പോ നമുക്ക് ഈ 4 ശ്ലോകം ഡെയിലി വായിച്ചാലും നമുക്ക് നല്ലതാണ്. അപ്പൊ ഈ 4 ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ് പറഞ്ഞ? ഭഗവാന്റെ ഐശ്വര്യത്തെ കുറിച്ചും ഭക്തന്മാരുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ചുള്ള ഉപദേശങ്ങളാണ് ഇതില് നൽകുന്നത്. മാത്രമല്ല ഇത് ആചാര്യന്മാര് പറഞ്ഞിരുന്നത് എന്താണ്? ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമാണ് ഈ 4 ശ്ലോകങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം,
അത് ചെയ്യുമ്പോ പകരം ഭഗവാൻ എന്താണ് നമുക്ക് തരുന്നത് എന്നൊക്കെ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ ഒന്നാമത്തെ ശ്ലോകം പറയുന്നത് അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിതഃ. ഇവിടെ എന്താ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നത്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ആരാണ്? ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നവരാണ് ബുദ്ധിമാന്മാര്. അവരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ട് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫസ്റ്റത്തെ, അതായത് 8ാമത്തെ ശ്ലോകം, ചതുശ്ലോകിയിലെ ആദ്യത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയണ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ് എന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ് ഒന്നാമത്തതിൽ. രണ്ടാമത്തതിൽ എന്താ പറയുന്നത്? അതിനു മുന്നേ പറയുന്ന അത് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാണ്. നാരായണാത് ബ്രഹ്മാ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണോ ദ്വാദശ രുദ്രാ ജായന്തേ നാരായണ ദ്വാദശാദിത്യ. അതായത് നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഇവിടെ എന്താ പറയുന്നത്? ഈ നാരായണിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചതും പ്രജാപതികൾ ജനിച്ചതും ഇന്ദ്രൻ ജനിച്ചതും 8 വസുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും എല്ലാം ജനിച്ചത് ആരിൽ നിന്നാണ്? നാരായണിൽ നിന്നാണ്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് ഈ നാരായണൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണ് ഈ നാരായണൻ. ഈ നാരായണിൽ നിന്നാണ് എല്ലാവരും ജനിച്ചത് എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറയാണ്. ഭഗവാന്റെ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഇവിടെ ഭഗവാൻ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞില്ല. അപ്പൊ ഈ ഭഗവാനിൽ നിന്ന് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ് ആര്? നാരായണൻ എന്ന് പറയുന്നത്. ഭഗവാനിന് ഫസ്റ്റ് രൂപവിസ്തരണം വരുന്നത് ബലരാമനാണ്. അങ്ങനെ ആ രൂപവിസ്തരണത്തിൽ പിന്നെ അത് ചതുർവ്യൂഹമായിട്ട് മാറാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും. ഇവിടെ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ഭഗവാനിൽ നിന്ന് ആര് ജനിക്കാണ്? നാരായണൻ വിസ്തരണമായിട്ട് നാരായണൻ വരും. ആ നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് വരുന്നതും പ്രജാപതികൾ വരുന്നതും ഇന്ദ്രൻ വരുന്നതും 8 വസുക്കളും രുദ്രന്മാരും 12 ആദിത്യന്മാരും ഒക്കെ ഈ നാരായണിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്ന നമ്മളെ ആരായിരുന്നു? ഇത്രയും നാൾ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനാണ് സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്നത്. ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ അതിൽ കൂടെ എന്ത് മനസ്സിലാക്കി? ആ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. പക്ഷെ അതിന് 3 വിഷ്ണുമൂർത്തികളെ നമ്മൾ പഠിച്ചു. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? എല്ലാവരും ഭഗവാനിൽ നിന്നാണ്, എല്ലാവരും അവതരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ് പറഞ്ഞു. പക്ഷെ ഭഗവാനിൽ നിന്നല്ല, ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണമായിട്ടുള്ള നാരായണിൽ നിന്നാണെന്ന് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മളത് പോകെ പോകെ നമുക്കത് അറിയാൻ സാധിക്കും. കുറെ ഇങ്ങനെ അത് ഭഗവാനിൽ നിന്ന് ആദ്യത്തെ വന്നു, പിന്നെ വന്നു, പിന്നെ വന്നു, അങ്ങനെയാണ് ശരിക്കും ആയൊരു എന്ത് വരുന്നത്? വിസ്തരണങ്ങൾ അല്ലെങ്കിൽ അവതാരങ്ങൾ വരുന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. കാരണം ഭഗവാൻ കൃഷ്ണൻ സ്വയം രൂപകൃഷ്ണനാണ്. അത് ഒരിക്കൽ തന്നെ നിൽക്കുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട്, അതായത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ ലെവലിൽ വരുമ്പോ നമുക്കത് മനസ്സിലാക്കി തരും. ഓരോ ക്ലാസ്സിലും കുറേശ്ശെ പറഞ്ഞു തരും കേട്ടോ അതിനെ കുറിച്ച്. അടുത്തത് എന്താ പറയണത്? 8ാമത്തേല് നമ്മൾ പറഞ്ഞു. ഹരേ കൃഷ്ണ. എന്റെ പ്രോബ്ലം ആണോ മാതാജിയുടെ പ്രോബ്ലം ആണോ നെറ്റ് കിട്ടാത്തത്? എന്റെ പ്രോബ്ലം ഇല്ല? ഓക്കെ ആണോ? എന്റെ ഓക്കെയാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ അടുത്തത് എന്താ പറയണത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച പരന്തമന്തി ച. ആദ്യത്തിൽ നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ഭക്തന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു പറഞ്ഞു അല്ലെ. രണ്ടാമത്തത് എന്താ പറയണത്?
ഇവരെന്താ ചെയ്യുന്നത്? അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരിൽ കുടികൊള്ളാണ്? ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധതീർത്ഥരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആരെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു. അവരുടെ ജീവിതം എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചതായിരിക്കും അവരുടെ ജീവിതം. അവര് കരയിൽ പിടിച്ചിട്ട മത്സ്യത്തെ പോലെ ആയിരിക്കും. ഭഗവാന്റെ സേവനം ചെയ്യാതെ അവർക്ക് ഇരിക്കാൻ സാധിക്കില്ല. അതേപോലത്തെ ഒരു അവസ്ഥയാണ് ആരുടെ? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് അത്രയും ഉത്സാഹത്തോടെ ഇരിക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. അവര് തമ്മിൽ കാണുമ്പോ എന്താണ് സംസാരം വെക്കുന്നത്? പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിലാണ് അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ച് പറയുന്തോറും അവർക്ക് എന്ത് വരാണ്? ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പോ ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പരസ്പരം അവരെന്താ സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധതീർത്ഥരാവാണ്. അവരെങ്ങനെ ചെയ്യണത്? പരസ്പരം ഭഗവാനെ കുറിച്ച് പരസ്പരം സംഭാഷണത്തിൽ ഏർപ്പെട്ട് അവബോധം എങ്ങനെയാണ് പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. അതുവഴി അവർക്ക് സംതൃപ്തിയും ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തില്, ചതുശ്ലോകിയില് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ പറയുന്നത് എന്താണ്? ഇതിലൊന്നും കൂടിയുണ്ട്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചത്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോട്, ഒരു ബീജത്തോടാണ് ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നിന്ന് കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എങ്ങനെയാണ്? എണ്ണമില്ല എന്നാ പറയുന്നത്. അത്രയും നമുക്കറിയാം, അത്രയും ജീവാത്മാക്കള് നമ്മുടെ ഈ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അവരിൽ നന്നേ കുറച്ച് പേർക്ക് മാത്രമേ ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടണമെന്നില്ല. നമുക്ക് തന്നെ അറിയാം അല്ലെ? നമ്മളിപ്പോ ക്ലാസ് എടുത്താൽ തന്നെ നമുക്കറിയാം എത്രയോ പേര് നമ്മളെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഓരോന്നും കുറഞ്ഞു വരാണ്. അത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. കാരണം അതിനുള്ള അവസരം നമുക്ക് എപ്പോഴും എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാൻ, അതുപോലെ തന്നെ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാകുന്നത് വളരെ കുറച്ചു പേർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അതൊരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ആ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ഒരു വിത്ത് ജീവാത്മാവിന്റെ ഹൃദയത്തിൽ നട്ടു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തതുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ആ വിത്ത് തന്നെ മുളച്ചു വരുന്ന പറയുന്നത്. അപ്പൊ ഒരു ബീജാവാപത്തോടാണ് നമ്മൾ അതിനെ ഉപമിച്ചിരുന്നത്. അത് നമ്മുടെ ഹൃദയത്തില് ആ ബീജം നട്ടു കഴിഞ്ഞാല് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ ആ വിത്ത് എന്താണ്? തന്നെ മുളച്ചു വരും. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ഈ വിത്ത് പതിവായിട്ട് നനച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് എവിടേക്ക് എത്തും? ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തേതാണ്? പരവ്യോമം, അതായത് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്തും. ആ വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് പിന്നെ എവിടേക്കാണ്? ആ ബ്രഹ്മജ്യോതിസിലൂടെ വൈകുണ്ഠ ലോകങ്ങളിലൂടെ എവിടേക്ക് എത്തും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തില് ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന
ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താ പറയുന്നത്? ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് കായ്കളും ഉണ്ടാകുന്ന, പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഭക്തിയുടെ സേവനത്തിന്റെ ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മള് ഈ ജലസേചനം, അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് പോന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് ഇതിനെന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഒരു ബീജത്തോടാണ് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ നട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് എന്താ പറയാ, അത് വളർന്നു വരാണ്. അത് വളർന്നു വന്നിട്ട് എവിടേക്ക് എത്തുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് എത്തുന്ന പറയണത്. അവിടെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ. നമ്മൾ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ അല്ലെ, അപ്പൊ നമ്മൾ എവിടെയാണ്? ഭൂമിയിലല്ലേ? ഭൂമിയില്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ബീജം നമ്മളെ ഹൃദയത്തിൽ നട്ടു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ ഈ 7ാമത്തെ ഭൂമിയിലെ നേരെ കണ്ടോ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു ലൈൻ പോണ കണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ആ ലൈനിൽ നോക്കിയാൽ, ആ ലൈന് മേളിലേക്ക് ആ ലൈൻ നോക്കിയാൽ നേരെ നമ്മളെ ഇവിടെ കഴിഞ്ഞു, ബ്രഹ്മജ്യോതിയിലെത്തി. ബ്രഹ്മജ്യോതിയിൽ നമ്മളിത് ഇവിടെ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്തി. വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് അത് വീണ്ടും പോയി എവിടേക്ക് എത്താണ്? ഇതിലേ പോയി അത് എവിടേക്ക് എത്തി? ഇവിടെ അയോധ്യയൊക്കെ കടന്നു പോയി. അത് കഴിഞ്ഞ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തി, ഭഗവാന്റെ പാതാരവിന്ദത്തിൽ. അപ്പോ ഈ വൈകുണ്ഠ ലോകവും ഭൗതിക ലോകത്തുനിന്ന് ഈ വൈകുണ്ഠ ലോകവും കടന്ന് ഭഗവാന്റെ പരമധാമത്തിലേക്ക് എത്താൻ സാധിക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ നാമത്തിന് അല്ലെ. നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകവും കടന്ന് പോകാനായിട്ട് സാധിക്കുന്നത്. കണ്ട ആ ലൈൻ കാണുന്നില്ല? ഇവിടെ നിന്ന് കാണുമ്പോ ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അത് എവിടേക്ക് എത്തി? വൈകുണ്ഠ ലോകത്തിലെത്തി. വൈകുണ്ഠ ലോകത്തിനെ കവർ ചെയ്തിട്ട് അത് എവിടേക്ക് പോകാണ്? ഗോലോക വൃന്ദാവനത്തിലേക്ക്. അത് എങ്ങനെ സാധിക്കുന്നപ്പോ? ഭഗവാന്റെ നാമജപത്തിനാണ് അത് സാധിക്കുന്നത് അല്ലെ, കൃഷ്ണമന്ത്രത്തിന്. കാരണം ഇത് എവിടെ നിന്ന് വന്നതാണ്? ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട, എന്ത് ചെയ്യാ? ഭഗവാന്റെ നാമം ജപിക്കുക. നമ്മള് എത്താൻ നോക്കുന്നത് അവിടേക്കാണ്. നമ്മൾ എവിടെന്ന്? നമ്മൾ ഈ പറഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കുന്ന നമ്മൾ എത്താൻ ശ്രമിക്കുന്നത് ഭഗവാന്റെ ലോകവും കഴിഞ്ഞ് ഗോലോകം എവിടെയാണ്? വൈകുണ്ഠ ലോകവും കഴിഞ്ഞിട്ട് ഗോലോകം ഭഗവാന്റെ ധാമത്തിൽ. അത്രയും. അതായത് നമ്മള് ഇതില് പഠിക്കില്ല, നമ്മളാ നാമജപത്തിന്റെ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അതിലൊരു എക്സ് ആക്സിസും വൈ ആക്സിസും ഓർമ്മയുണ്ടോ? അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും എവിടെ നമ്മള് എവിടേക്കാണ് കടക്കേണ്ടതെന്നുള്ളത് അല്ലെ നമുക്ക്. അപ്പൊ അത്രയും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കതിന് സാധിക്കുന്നത്. നാമം ജപിക്കുക, ബേസിക്കലി അത്രേ ഉള്ളൂ. ഇപ്പൊ ഇനി അടുത്തത് എന്താ പറഞ്ഞത്? അപ്പൊ 9ാമത്തിൽ എന്താ പറഞ്ഞത്? അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതം അവരെന്താണ്? തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചവരാണ്. സംഭാഷണത്തിൽ ഏർപ്പെടുന്നവര് അവർക്ക് പ്രകാശം അനുഭവിക്കാൻ, ആനന്ദവും സംതൃപ്തിയും. ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതുകൊണ്ട് അവർക്ക് ആനന്ദവും സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് 2ാമത്തിൽ പറഞ്ഞത്. 3ാമത്തിൽ എന്താ പറയണത്? ഇനി ഭഗവാൻ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഭഗവാന് പ്രേമഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നുള്ളതാണ് 3ാമത്തിൽ പറയുന്നത്. ദദാമി ബുദ്ധിയോഗം തം. ദദാമി നമ്മളുടെ ബുദ്ധിയോഗം കൊടുക്കുന്നു. അതായത് ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തന്നെ കൊടുക്കും? ഭഗവാൻ തന്നെ കൊടുക്കുന്നാണ് 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ 1ാമത്തിൽ പറഞ്ഞു ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു പറഞ്ഞു.
പറഞ്ഞു. രണ്ടാമത്തേൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ്. അവര് പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് ബോധദീപ്തരാവുന്നു. അവര് അതിൽ ആനന്ദം കണ്ടെത്തുന്നു പറഞ്ഞു. മൂന്നാമത്തേൽ പറയാണ് പ്രേമഭക്തിയോടെ ആരാണോ ഭഗവാൻ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് നൽകും? ഭഗവാൻ നൽകുന്നുള്ളത് മൂന്നാമത്തേൽ പറഞ്ഞു അല്ലെ. നമ്മള് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ പറഞ്ഞല്ലേ ഇവിടെ ഇതിലെന്താ പറഞ്ഞത്? നമുക്ക് വേണ്ട ബുദ്ധി ഭഗവാൻ നൽകുന്നു പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താണ്, നമ്മളിപ്പോ ഒരു ഗുരുവിന്റെ കീഴില് ഗുരു പറയുന്നതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാം, അല്ലെങ്കിൽ ഒരു സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലും കൂടെ നമുക്ക് സാധിക്കും. പക്ഷെ നമുക്കത് പറയുന്നത് മനസ്സിലാവണില്ല എന്ന് വിചാരിക്കും. ഇപ്പൊ ഗുരു പറയണതോ അല്ലെങ്കിൽ ആ സംഘടനയിൽ പറയുന്നതോ നമുക്ക് മനസ്സിലാകണില്ലെങ്കിൽ നമ്മളുള്ളില് ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. അതാണ് നമ്മുടെ ചൈത്യ ഗുരുവായിട്ട് ഇരിക്കുന്നതാണ് ഭഗവാൻ. ചൈത്യ ഗുരുവായിട്ട് ഇരിക്കുന്നതാണ് പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാൻ. ആ ഗുരു നമുക്ക് എന്ത് തരാണ്? നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ വേണ്ട ഉപദേശങ്ങൾ നമുക്ക് ഗുരു തരാണ്. ബുദ്ധിശക്തി നമുക്ക് ഇല്ലെങ്കിൽ കൃഷ്ണൻ അന്തര്യാമിയായിട്ട് ഉപദേശങ്ങൾ നൽകും. അതായത് ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ നൽകാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ നമുക്ക് ആരവിടെ മനസ്സിലാക്കി തരും? ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരും. അതിനുള്ള ബുദ്ധി ഭഗവാൻ നമുക്ക് തരും. എങ്ങനത്തെ കാര്യങ്ങളാണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുമ്പോൾ. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവിക്കുകയുമാണ് ആവശ്യം വേണ്ട യോഗ്യത. അതിനു വേണ്ട യോഗ്യത എന്താണ്? നമ്മള് നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, ഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുക. ഇത് രണ്ടും ചെയ്തുകൊണ്ടിരുന്നാൽ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ ആ ബുദ്ധി ആര് തരും? നമുക്ക് ഭഗവാൻ തരുന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് അത്രയും നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ പ്രേമഭക്തിയോടെ ഭഗവാനെ സേവനം ചെയ്യാന്ന് മാത്രമേ, കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഭഗവാന് വേണ്ടിയിട്ട് ഭക്തൻ എന്ത് ചെയ്യണം? എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യണം. അത് പ്രേമപൂർവ്വം ആവുകയും വേണം, ചെയ്യുകയും വേണം, അത് പ്രേമത്തോടെ ആവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ തന്നെ നൽകുന്നാണ് പറയുന്നത്. മനസ്സിലായി പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. അപ്പൊ അത് മൂന്നാമത്തെ. അപ്പൊ നമ്മള് പരീക്ഷയെ കുറിച്ചോ ഒന്നിനെ കുറിച്ച് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഇന്ന് മനസ്സിലായില്ലേ? കാരണം നമ്മൾ ആഗ്രഹത്തോടെ ഭക്തിയോടെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാല് നമുക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആര് നൽകാണ്? ഭഗവാൻ നൽകുന്ന നമുക്ക് അവിടെ മനസ്സിലായി. ഇനി നാലാമത്തിൽ എന്താ പറയണത്? ദേശാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ സവിശേഷ അനുകമ്പയോടെ ഞാൻ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരിൽ എന്താണ്? ഭഗവാൻ സവിശേഷ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റിക്കളയും. അപ്പൊ ഇവരിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഹൃദയസ്ഥനാകാണ് അല്ലെ. ഹൃദയത്തിൽ ഇവരിലിരിക്കുന്ന ഹൃദയത്തില് ഭഗവാൻ അവർക്ക് എന്ത് ചെയ്യണം? അവരുടെ അജ്ഞാനം മാറ്റി അവിടെ എന്ത് തെളിയിക്കാണ്? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. അപ്പൊ ഇവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അജ്ഞാനം മാറ്റി അവിടെ എന്ത് തെളിയിക്കാണ്? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുമെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ 4 ശ്ലോകങ്ങൾ, ഈ 4 ശ്ലോകങ്ങൾ എന്താണ് അറിയപ്പെടുന്നത്? ഭഗവത്ഗീതയുടെ സംഗ്രഹം.
ഭഗവത്ഗീത സംഗ്രഹം സാരാംശം എന്ന് പറയാം. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവിതത്തില് നമ്മൾ ഉണ്ടാകുന്ന ഭൗതികമായ ആവശ്യങ്ങളെ കുറിച്ച് ഒരിക്കലും ഒരു ഭക്തൻ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഉത്കണ്ഠയുടെ ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ അന്ധകാരം മാറിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തില് നമ്മള് മുഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരുന്ന ആ ഭക്തനില് ഭഗവാൻ സന്തുഷ്ടനായിട്ട് ആ ഭക്തന് വേണ്ട ആവശ്യങ്ങളെല്ലാം ആര് നിറവേറ്റി കൊടുക്കാണ്? ഭഗവാൻ നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരാംശം. അപ്പൊ ഈ പറഞ്ഞതൊക്കെയാണ്, ഈ 4 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഇതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരാംശമായിട്ട് പറയുന്നത്. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായിട്ട് തീരാനായിട്ട് സാധിക്കും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകും. അപ്പൊ എല്ലാം ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്നെല്ലാം ആ ഭക്തന് മുക്തനാകാനായിട്ടും സാധിക്കും. അപ്പൊ ഈ 4 ശ്ലോകങ്ങൾ 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലെ ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. ഇത് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയുടെ സാരാംശമാണെന്ന് പറഞ്ഞു. ഈ 4 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീതയുടെ സന്ദേശം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണെന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അപ്പൊ ഇതില് നമ്മൾ എന്ത് പറയുന്നുണ്ട്? 2 തരത്തിൽ നമ്മൾ പറഞ്ഞല്ലോ. ഒന്ന്, ഭഗവാനെ നമ്മൾ ഭക്തിയോടെ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് എന്ത് തിരിച്ചു നൽകുന്ന പറഞ്ഞത്? നമുക്ക് ഭഗവാൻ എന്ത് തരാണ്? ബുദ്ധിയോഗം, ബുദ്ധി തരാണ് നമുക്ക് അല്ലെ. നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് തരും. പിന്നെന്താ പറഞ്ഞത് ഇവിടെ? നമ്മള് ഇത് പറഞ്ഞതില് പിന്നെന്താ പറഞ്ഞത് ഇവിടെ? ഈ 4 ശ്ലോകങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒന്നാമത്തിൽ എന്ത് പറഞ്ഞ? ഭൗതിക ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു പറഞ്ഞു. അടുത്തതിൽ പറഞ്ഞു ഭഗവാന്റെ ഭക്തന്മാര് എങ്ങനെയാണ്? എപ്പോഴും ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കാനാണ്. അവര് പരസ്പരം കാണുമ്പോഴെന്താണ്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുന്നു എന്ന് കണ്ടു. അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും അതുവഴി. മൂന്നാമത്തിൽ എന്ത് പറഞ്ഞു? അതിന് വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു എന്ന് പറഞ്ഞു. 4-മത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? അങ്ങനെ ബുദ്ധിവിശേഷം നൽകുന്ന മാത്രമല്ല, ഭഗവാൻ അവരുടെ ഉള്ളിൽ അജ്ഞാനത്തെ മാറ്റി ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു എന്നുള്ളതും 4-മത്തെ ശ്ലോകത്തില് കണ്ടു. ഹരേ കൃഷ്ണ, അത് മനസ്സിലായോ? ഈ 4 ശ്ലോകങ്ങൾ ഡെയിലി വായിച്ചു കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്? അർജുന ഉവാച പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്തമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ്. അങ്ങനെ ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് ആരാണ്? അങ്ങ് പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ. അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങ് പരമമായ ബ്രഹ്മമാണ്, അങ്ങ് പരമപുരുഷനാണ്. പിന്നെന്താണ് പറഞ്ഞ? പരംബ്രഹ്മം പരംധാമം പവിത്രമാണ് പരമം ഭവാൻ. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിക്കുന്നത്. ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ സത്യവും ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. പിന്നെ അത് മാത്രല്ല അർജുനൻ പറയുന്നത്, സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങന്ന് ദേവർഷിയായിട്ടുള്ള നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങും എന്താണ്? സ്വയം ഇത് വ്യക്തമാക്കി പറഞ്ഞു തരുകയും ചെയ്യണം. അപ്പൊ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അങ്ങും അത് തന്നെ പറഞ്ഞു എന്ന് അർജുനൻ ഇവിടെ ഭഗവാനോട് പറയാണ്. അപ്പൊ ഇനി ഭഗവാൻ എന്താ പറയണത്? വിസ്തരണയാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളുടെ അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും.
അപ്പൊ എന്താ പറയണത്, അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല, എനിക്ക് കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു എന്ന് അർജുനൻ പറയാണ്. ഹേ ജനാർദ്ദന, ഭഗവാനെ വിളിക്കാണ്, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വീണ്ടും വിശദീകരിച്ചു തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തേ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അർജുനൻ പറയാണ്, ഞാൻ വാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പക്ഷെ എന്താണ്, പ്രധാനപ്പെട്ടത് മാത്രമാണ് പറയുന്നത്. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അതിനെന്തുണ്ടാവില്ല, ഒരു അവസാനം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ ഇനി വിഭൂതികളെ കുറിച്ച് പറയാണ്. ആദ്യം പറയാണ്, ഭഗവാൻ ആരാണ്? അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മത്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ പറയാണ് അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ആണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ എല്ലാത്തിന്റെ തുടക്കവും ഒടുക്കവും മധ്യമൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ എന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ, പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ടെന്നുള്ളത് പറയാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. വിഭൂതി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെ കാണുമ്പോ ഭഗവാൻ ഓർക്കാൻ സാധിക്കും, അതാണ് പറയുന്നത്. അപ്പൊ ശ്ലോകം പറയുന്നില്ല, അതിന്റെ മീനിങ് മാത്രം പറഞ്ഞു പോകുമ്പോൾ നമുക്കത് കവർ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവുള്ളല്ലോ. 21ാമത്തെ ശ്ലോകത്തിൽ പറയണത്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ആരാണ്? വിഷ്ണുവാണ്. 12 ആദിത്യന്മാരുണ്ട്. അതില് മുഖ്യൻ ആരാണ്? വിഷ്ണുവാണെന്ന് പറഞ്ഞ ആ വിഷ്ണു ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മരുത്തുക്കളിൽ മരീചി, മരുത്തു എന്ന് വെച്ചാൽ കാറ്റ്, വായു, ആ വായുവില് മരീചി ഭഗവാന്റെ പ്രതിനിധിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ചന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ജ്യോതിസികളിൽ സൂര്യൻ, മരുത്തുകളിൽ മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അടുത്തത് വേദങ്ങളിൽ സാമവേദം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിൽ ജീവചൈതന്യം, ജീവാത്മാവിന്റെ അവബോധം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരു പർവ്വതവുമാണ്. അപ്പൊ 11 രുദ്രന്മാരില് ശങ്കരൻ, ശിവൻ എന്താണ്? ശിവൻ പ്രധാനപ്പെട്ടതാണ്. ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ തമോ ഗുണത്തിന്റെ ആധിപത്യം വഹിക്കുന്ന അതാണ് ആര്? ശിവൻ. യക്ഷരാക്ഷസാധിപതിയായിട്ടുള്ള കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഏതാണത്? 23 അല്ല വായിക്കുന്നത് നമ്മള്. കുബേരൻ. പിന്നെ വസുക്കളിൽ അഗ്നി, പർവ്വതങ്ങളിൽ മേരു പർവ്വതവും ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അടുത്ത 24ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരില് കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രം ഞാൻ തന്നെ. അപ്പൊ പുരോഹിതന്മാരിൽ പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരില് കാർത്തികേയൻ ആരാണ്? ശിവന്റെയും പാർവതിയുടെയും പുത്രനായിട്ടുള്ളത് അല്ലെ, കാർത്തികേയൻ, സ്കന്ദൻ എന്ന് പറയല്ലേ നമുക്ക്. ആ സ്കന്ദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപനാണ്. അതുകൊണ്ട് കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയാണ്. സമുദ്രം ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം,
സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഭഗവാൻ തന്നെയെന്ന് ഭഗവാനോട് പറയണം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യകം അക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. നമ്മള് കഴിഞ്ഞ ശ്ലോകം ലാസ്റ്റ് ഒന്ന് കേട്ടില്ല മാതാജി. കഴിഞ്ഞ ശ്ലോകമല്ലേ 23-ാമത്തെ ആ അത് ലാസ്റ്റ് 2 പാരഗ്രാഫ് ഒന്ന്. അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ആ ബൃഹസ്പതിയും അതൊന്ന് നോട്ട് ചെയ്യട്ടെ. നോട്ട് ചെയ്യട്ടെ മാതാജി. നോട്ട് ചെയ്യണമെങ്കിൽ ഒന്നും കൂടി റെക്കോർഡ് കേട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ എഴുതിയെടുക്കുമ്പോ സമയം പോലെ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ആ വാചകം ഒന്ന് ഒരിക്കൽ കൂടി പറയണം ലാസ്റ്റ്. PDF ഉണ്ടാവില്ലേ? ആ PDF ഉണ്ടല്ലോ, പറഞ്ഞല്ലോ. ശരിയാ PDF ഉണ്ട്. താങ്ക് യു പ്രഭു. PDF നോക്കിയാൽ മതി മാതാജി, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. അതുകൊണ്ടാ PDF ഉണ്ട് കേട്ടോ, കറക്റ്റ് ആയിട്ട്. ഇവിടെ പറഞ്ഞത് എന്താണ്? പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിലെ കാർത്തികേയൻ. കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശിവന്റെ പാർവതിയുടെ പുത്രനാണ് അല്ലെ? കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഇവിടെ പറഞ്ഞു മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യകം അക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളില് ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം. അപ്പൊ ഭഗവാൻ കലിയുഗത്തിലെ യജ്ഞം തിരുനാമ ജപമാണ് അല്ലെ? അപ്പൊ യജ്ഞങ്ങളിൽ ഭഗവാൻ ആരായിട്ടാണ്? തിരുനാമ ജപമായിട്ടാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാനോട് പറയാണ്. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷത്തില് ഏതാണ് ഏറ്റവും ഉയരവും സൗന്ദര്യമേറിയ വൃക്ഷമാണ് അശ്വത്ഥം, അല്ലെങ്കിൽ അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിയില് നാരദ മഹർഷി, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, പിന്നെ അതുപോലെ തന്നെ യോഗസിദ്ധി നേടിയവരിൽ കപില മഹർഷിയും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാന്റെ തന്നെ ഒരു അവതാരാണ് അല്ലെ? അടുത്തത് അശ്വത്ഥങ്ങളിൽ ഉച്ചൈസ്രവസ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എവിടെ നിന്നാണ് പറഞ്ഞത് ഉച്ചൈസ്രവസ് പിറന്നത്? അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്ന് പിറന്നതാണ്. പാലാഴി മദനത്തിൽ നിന്ന് ചെയ്തപ്പോൾ പാലാഴിൽ നിന്ന് വന്നതാണ് ആര്? ഉച്ചൈസ്രവസ്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. മനുഷ്യരിൽ ഭഗവാൻ രാജാവാണ്. ആനകളിലെ ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം, ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ഭഗവാൻ തന്നെ. അപ്പൊ ആയുധങ്ങളിൽ വജ്രം ഭഗവാന്റെ പ്രതിനിധിയാണ്. പശുക്കളിൽ സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഭഗവാൻ തന്നെ. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അരിമാവ്, ശിക്ഷകരിൽ മൃത്യുദേവനായിട്ടുള്ള യമൻ. അപ്പൊ യമദേവനും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പോ ദൈത്യന്മാരിൽ ഭഗവാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്. ദൈത്യന്മാരെന്ന് വെച്ചാല് അസുരന്മാര്. അസുരന്മാരെന്ന് വെച്ചാൽ തിഥിയും അതിഥിയുടെ മക്കള്. തിഥിയും അതിഥിയും സഹോദരിമാരാണ് അവരുടെ മക്കള്. തിഥിയുടെ മക്കള് ദൈത്യന്മാര്, അതിഥിയുടെ മക്കള് ദേവന്മാര്. അപ്പൊ ഒന്ന് ശാസ്ത്രം അനുസരിച്ച് ജീവിക്കുന്നവര്, രണ്ടാമത് ശാസ്ത്രം അനുസരിക്കാതെ ജീവിക്കുന്നവര്. ഇവര് അതിലെ ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. കീഴ്പ്പെടുത്തുന്നതിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഗരുഡന് വേറെന്താ പ്രത്യേകത ഉള്ളത്? വിഷ്ണുവിന്റെ വാഹനാണ് അല്ലെ ഗരുഡൻ? വാഹനമാണ് ഗരുഡൻ. അപ്പൊ അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അടുത്തത് എന്താ പറയുന്നത്? 31-ാമത്തെ ശ്ലോകത്തിലില്ല അല്ലെ? 31-ാമത്തത് ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരമായ സ്രാവ്, ഇത് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. അപ്പൊ സ്രാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. പിന്നെ അടുത്തതിൽ പറയുന്നത് സൃഷ്ടിയുടെ മധ്യ അവസാനങ്ങൾ, ആദ്യവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഭഗവാൻ തന്നെയാണ്. പിന്നെ അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും
ഭഗവാനാണ്. ഞാൻ അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളിൽ ഏതാണ്? അകാരം. അകാര മന്ത്രം ഭഗവാനെ പ്രതിനിധീകരിക്കാനാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. പിന്നെ അനവസാനമായ കാലം, ഒരിക്കലും അവസാനിക്കാത്ത കാലം ഭഗവാന്റെ പ്രതിനിധിയാണ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരാണ്? ബ്രഹ്മാവാണ്. 4 മുഖമുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ്. പല മുഖങ്ങളുള്ളതുണ്ട്. 10 മുഖമുണ്ട്, 1 മുഖം ഉള്ളതുണ്ട്, പല മുഖങ്ങളുള്ള 4 മുഖങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് ബ്രഹ്മാണ്ടത്തില് സൃഷ്ടികർത്താവിന് 4 മുഖാണ്. വേറെ ബ്രഹ്മാണ്ടത്തില് 10 മുഖമുള്ള ബ്രഹ്മാവുണ്ടാവും, വേറെ സ്ഥലത്ത് 1 മുഖമുള്ള ബ്രഹ്മാവുണ്ട്. അതിങ്ങനെ പല പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ സർവസംഹാരിയായ മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷം, അതായത് നവംബർ ഡിസംബർ മാസങ്ങള്, ഋതുക്കളിൽ വസന്തവും ഭഗവാൻ തന്നെ. അപ്പോ സാമവേദങ്ങളിൽ ബൃഹത്സാമം, ബൃഹത്സാമം എന്ന് വെച്ചാല് പാതിരാവിൽ പാടുന്ന ആകർഷകമായിട്ടുള്ളൊരു ഗീതത്തിനെയാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. ഛന്ദസ്സുകളില് ഗായത്രി മന്ത്രം, മാസങ്ങളില് മാർഗശീർഷം, ഋതുക്കളില് വസന്തകാലം ഭഗവാന്റെ പ്രതിനിധിയാണ്. വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാണ്. പിന്നെന്താ പറയണത്? ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ചൂതുകളി, വഞ്ചകരുടെ ചൂതുകളി, തേജസ്സുകളുടെ തേജസ്, ജയവും സദുദ്യമങ്ങള്, നല്ല ഉദ്യമങ്ങള്, ശക്തന്മാരുടെ കരുത്ത്, ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ വൃഷ്ണികുലത്തിൽ ഭഗവാൻ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. അപ്പോ വൃഷ്ണികുലത്തിൽ ഭഗവാൻ ആരാണ്? വാസുദേവനാണ്. പാണ്ഡവരിൽ ഭഗവാൻ അർജുനനെ പ്രതിനിധീകരിക്കുന്നതാണ്. മുനികളിൽ ആരാണ്? വ്യാസനാണ്. പിന്നെ അതുപോലെ തന്നെ ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. ഉശനാകവി എന്ന് വെച്ചാല് ആരാണ്? ഉശനാകവി ശുക്രാചാര്യര് ഭഗവാന്റെ പ്രതിനിധിയാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് നമ്മള് പ്രതികളിന് ദണ്ഡം, ശിക്ഷ അല്ലെ, അത് വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ജ്ഞാനികളുടെ ജ്ഞാനവും ഗോപ്യങ്ങളിലെ മൗനം, ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല. ഇനി ഭഗവാൻ പറയാണ്, എല്ലാ ചരാചരങ്ങളുടെയും സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്. എന്നെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല, ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല എന്ന് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. മാതാജി 37, 38 ഒന്നും കൂടി പറയണമായിരുന്നു. 37 എന്താ പറഞ്ഞത്? വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനൻ. വൈഷ്ണവ ലോകാണോ? ഏത് വൃഷ്ണികുലം എന്ന് വെച്ചാൽ ഭഗവാന്റെ കുലം. ഭഗവാന്റെ കുലം. ഭഗവാൻ ഏത് കുലത്തിലാണ് ജനിച്ചത്? വൃഷ്ണികുലത്തിലാണ്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞല്ലേ, ഭഗവാൻ അർജുനൻ ഭഗവാനെ വാർഷ്ണേയ എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ വൃഷ്ണികുലത്തിൽ പിറന്നവനെ നമ്മൾ പറഞ്ഞു. അതായത് ഭഗവാൻ ജനിച്ച കുലം, ഭഗവാൻ അവതരിച്ച കുലം വൃഷ്ണികുലമാണ്. പിന്നെതാ പിന്നെ ഉശനാകവി എന്ന് പറയുമ്പോ ചിന്തകരിൽ ഉശനാകവിയുമാണെന്ന് പറയുമ്പോ ശുക്രാചാര്യ പറയുന്നതാണ് ഉശനാകവി കേട്ടോ. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാകവിയുമാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? കഴിഞ്ഞില്ലത്. ഇനി അടുത്തത് നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ പ്രോക്ത വിഭൂതേർ വിസ്തരോമയഃ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്താ പറയണത്? എന്റെ വിഭൂതികൾക്ക് ഒരു അവസാനമില്ല. ഞാൻ പറഞ്ഞതാണെങ്കിലോ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഇനിയും ഉണ്ട് വിഭൂതികള്, പക്ഷെ അതിന്റെ ഒരു ചെറിയൊരു സൂചന മാത്രമാണ് ഭഗവാൻ ഇവിടെ തന്നത്.
ഇനി എന്താ പറയണത്? യദ്യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്വം സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. ഇനി ഒന്നുകൂടി പറഞ്ഞുതരാണ് ഭഗവാൻ. ഇത്രയും പറഞ്ഞിട്ട് വിഭൂതിമത്വം സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും. അപ്പൊ നമുക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് കണ്ടാലും നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കണം? അത് ഭഗവാന്റെ തേജസ്സിൽ നിന്ന്, തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് നമുക്ക് മനസ്സിലാക്കാം. സാധാരണയിൽ നിന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ എന്ത് കണ്ടു കഴിഞ്ഞാലും നമുക്കത് മനസ്സിലാക്കാം ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് അത് ഉത്ഭവിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. അപ്പൊ അത് ചിലപ്പോ സൗന്ദര്യമാകാം, ചിലപ്പോ സ്വഭാവത്തിലായിരിക്കാം, ഏത് രീതിയിലായാലും അത് എന്തുകൊണ്ടായിരിക്കും? അപ്പൊ അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നും ഉത്ഭവിച്ചതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും ഉണ്ടാവും, പക്ഷികളിലും ഉണ്ടാവും, സസ്യങ്ങളിൽ എല്ലാത്തിലും കാണാനായിട്ട് നമുക്കത് സാധിക്കും. നമുക്ക് ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ അതിൽ നമുക്ക് ഒന്നുകൂടി ഒരു പിക്ചർ തന്നിട്ടുണ്ട്. മയില് നമുക്ക് അറിയില്ല, എത്രയും സൗന്ദര്യം ഉള്ളതാണ് അല്ലെ പക്ഷിയാണ് മയില്. ആ മയില് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ കുയില് പാടാനായിട്ടില്ല, കുയിലിന്റെ നാദം അത്രയും നല്ലതാണ്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ സൺഫ്ലവർ, സൂര്യകാന്തി പൂവ്, അതൊക്കെ എന്താണ്? ഭഗവാന്റെ ആ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന അഥവാ അർജുന വിഷ്ടഭ്യാഹമിദം കൃഷ്ണ മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം എന്നാണ് അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. കാരണം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിർത്തിക്കൊണ്ട് പോണത് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്നാണ് പറയുന്നത്. ഈ മഹാപ്രപഞ്ചത്തില് വ്യാപിച്ചതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇതിനെ കൂടുതൽ ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താ വേണ്ടെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ചോദിച്ചിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, ഗുരുദേവ് की जय, നിതായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പ്രണാമം. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം ആദ്യം. അപ്പൊ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാ എന്നാണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാർക്കും ഋഷികൾക്കും അറിഞ്ഞുകൂടാ. അറിഞ്ഞുകൂടാ അല്ലെ? ദേവന്മാർക്കും ഋഷികൾക്കൊന്നും അറിഞ്ഞുകൂടാ. അടുത്തത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, യോഗാശക്തിയെ കുറിച്ച് ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കാണ്? കലർപ്പില്ലാത്ത ഭക്തിയുക്ത സാധിക്കും. ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? 8, 9, 10, 11 അല്ലെ? ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം ഏതാണ്? എന്താണ്? എല്ലാത്തിന്റെ ഉത്ഭവം കൃഷ്ണനാണ്, ഭഗവാനാണ് സ്വയം. 4 ശ്ലോകങ്ങൾ ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം ഈ 4 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ് അല്ലെ? ഈ 4 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്ന് പറയുന്നത്. അതില് എന്താ പറഞ്ഞത്? അത് ഭഗവാനെ ഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത്, പ്രേമഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത്, അവരുടെ എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നടത്തി, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നതില്? ഞാൻ അവരുടെ ആത്മഭാവത്തിലെത്തുന്നത് കൊണ്ട്. 4ാമത്തെ ചോദ്യത്തിന്റെ ഒന്നുകൂടെ പറയാമോ? അവിടേക്ക് എത്തിയിട്ടില്ല പ്രഭു, 4ാമത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞത് അവിടെ? ഞാൻ ആ സെന്റൻസ് മറന്നല്ലോ. എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്നെ ഭജിച്ച് ഉപാസിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം ഭക്തന്മാരുടെ നേർക്കുള്ള ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാല് ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നു. അതായത് ജീവിതത്തിന് വേണ്ട ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല. അവരുടെ ഉള്ളിൽ ആത്മസ്വരൂപനായി അന്ധകാരം നീങ്ങിപ്പോയാലും
അവരുടെ അന്ധകാരത്തെ നീക്കും. അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവർക്ക് ആനന്ദവും സംതൃപ്തിയും നൽകുന്നു. ജ്ഞാനപ്രകാശം കിട്ടും. അവർക്ക് പ്രകാശം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രകാശം കിട്ടുന്നു. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തന്മാരുടെ ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാല് ഭക്തന്റെ സേവനത്താൽ ഭഗവാൻ സന്തുഷ്ടനായി ആ ഭക്തന്റെ ആവശ്യങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റി കൊടുക്കും. അതാണ് ഗീത ഉപദേശങ്ങളുടെ സാരത്തിൽ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഭക്തനെ ഭഗവാൻ അങ്ങോട്ട് ഏറ്റെടുക്കുക ചെയ്യുന്നത്. അപ്പൊ എന്താണ്? ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ ഭഗവാൻ നിറവേറ്റി കൊടുക്കും. ഭഗവാനെ പറ്റി അറിയാൻ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതാണ് ഇവിടെ നമുക്ക് ഈ ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരത്തില് പറയുന്നത് കേട്ടോ. അടുത്ത എന്താണ്? ഭഗവാൻ എന്താണ്? നാമജപം. മാതാജി നാലാമത്തെ ചോദ്യം വായിച്ചില്ല, നമ്മൾ പറഞ്ഞില്ല. നാലാമത്തെ ഭക്തിയുടെ സേവനത്തെ ഒരു വിത്ത് പോലെയാണ്. ബീജത്തോട് അല്ലെ? ഒരു ബീജത്തോടാണ്, ബീജഭാവത്തോടാണ് ഭക്തിയുടെ സേവനത്തെ ഉപമിച്ചത്. ചോദിച്ചില്ല നാലാമത്തെ ഉത്തരം നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം ഞാൻ ഓർത്തുള്ളത്. അടുത്താണെന്ന് കണ്ടില്ല കേട്ടോ. യജ്ഞങ്ങളിൽ ഭഗവാൻ എന്താണ്? തിരുനാമജപം. അശ്വങ്ങളിൽ ഭഗവാൻ സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? 41-ാം ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും ശക്തിയുമുള്ള ഏത് വസ്തുക്കളുണ്ടോ അതില് ഞാനുണ്ട്. എല്ലാത്തിലും, എല്ലാ സുന്ദരമായ വസ്തുക്കളിലും, നല്ല ഭംഗിയുള്ള സാധനങ്ങളിലെ അതിശയമുള്ള എല്ലാ സാധനത്തിലും ഞാനുണ്ട്. ഭഗവാന്റെ കണികയിൽ നിന്നാണ് അതൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. 12-ാമത്തേല് ഭഗവാൻ എങ്ങനെയാണ് അർജുനൻ വിശേഷിപ്പിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പരമപവിത്രവുമായതും നിരപേക്ഷത്വവും ഭവാൻ തന്നെ സനാതനും ഔപദികനും പരബ്രഹ്മ പരംധാമം പവിത്രം പരമം ഭവാൻ. ബ്രഹ്മമാകുന്നു സർവ്വ ജഗത്തിന്റെയും ആശ്രയസ്ഥാനം ഭഗവാൻ.